ജീവിച്ചു പിന്നെ ശരത്തേട്ടപ്പോ ഇവിടേക്കൊന്നും വരുന്നില്ലല്ലോ. അതുകൊണ്ട് നിനക്കെന്തെങ്കിലും നഷ്ടമുണ്ടാ. ഡാ മേലാണെങ്കിൽ പണിയെടുക്കടാ, ചുമ്മാ വാദമടിച്ചോണ്ട് ഇരിക്കുക. പണി കഴിഞ്ഞ് പോകുമ്പോ കണക്ക് പറഞ്ഞ് കാശ് വാങ്ങാറുണ്ടല്ലോ. പണിയെടുക്കാതെ താൻ കാശ് വാങ്ങിക്കുന്നുണ്ടല്ലോ. ഡേ മേൽനോട്ടക്കാരന് അധികം പണിയെടുക്കണ്ട, നിന്റെയൊക്കെ പണി നോക്കി നിന്നാ മതി കേട്ടാ. കാലമടം വരുന്ന ഇനി എന്തരാവോ എന്തോ. ഈ മന്ദബുദ്ധി വീണ്ടും പൊള്ളിക്കാൻ വന്നതാണോ എന്തോ. അയ്യോ അണ്ണാ, എന്താണെന്ന് വെച്ചാ വാരി വലിച്ച് നിന്നിട്ട് വേഗം വയ്ക്കോ. എന്താണ് ഇങ്ങനെ നോക്കുന്നേ? നിന്റെ പ്രകടനമൊക്കെ ഞാൻ കണ്ടടാ. മുന്നിൽ വന്നു നിന്ന് കാല് പിടിച്ചപ്പോ ഈ പണി ചെയ്തവനില്ലെന്ന് കരുതിയിട്ടാ നിന്ന് പൊക്കോട്ടെ എന്ന് ഞാനങ്ങ് കരുതിയത്. അപ്പൊ നീ തലേക്കേറി നിന്ന് നിറങ്ങുന്നോടാ. നീ എന്നെ മര്യാദ പഠിപ്പിക്കുന്നോ? മറ്റോ വന്നില്ലടാ കളക്ഷൻ എടുക്കാൻ. അയ്യോ ഇല്ലണ്ണ, അണ്ണന് അസുഖമില്ലായിരുന്നോ? അയ്യോ അങ്ങനെ അഭിനയിച്ചാലല്ലേ ഇവന്റെ ഒക്കെ തനി നിറം കാണാൻ പറ്റൂ. കണ്ടടാ, ശരിക്കും കണ്ടു നിന്റെ അവന്റെ ഒക്കെ നാട്യങ്ങൾ. അണ്ണ ഇത്രയും ദിവസം കൊണ്ട് അവൻ ശരിക്കും കാശുണ്ടാക്കി. അയ്യോ അവൻ കള്ളം പറയണ. ഈ തട്ടുകട തുടങ്ങിയ കാലം മുതല് എനിക്കിപ്പോ ഉണ്ടടാ കണ്ണപ്പൻ. അതുകൊണ്ട് ആരാ കള്ളം പറയുന്നതെന്നും സത്യം പറയുന്നതെന്നും എനിക്കറിയാം. ആ ഏതായാലും നിന്നെ ഞാൻ പറഞ്ഞു വിടുന്നില്ല, എനിക്ക് നിന്നെ കൊണ്ടൊരു ഉപയോഗമുണ്ട്. പറഞ്ഞിട്ടുണ്ടോ നിന്നോട് മറ്റവൻ എവിടെ കാണുമെന്ന്? അയ്യോ ഇല്ലണ്ണ. ഒരു ദിവസം അവനെ ചിക്കൻ കോരി എടുക്കുന്ന പോലെ തിളച്ച വെളിച്ചെണ്ണയിൽ മുക്കി എടുക്കും ഞാൻ. ആരെ സംഘടിപ്പിച്ചു? ഞാനടയ്ക്കുന്ന ഉറങ്ങിയളിയ. അത് നന്നായി. അപ്പോ ഒരു സ്വപ്നം കണ്ടു. നിലവിൽ 18 ഭാര്യമാർ എനിക്ക്. അവരെല്ലാരും കൂടെ എനിക്ക് ചുറ്റും നിന്ന് 6 തട്ടകസിക്ക. ഈ മുടിയൊക്കെ അഴിച്ചിട്ട് ഒരുമാതിരി യക്ഷികളെ പോലെ. നിനക്ക് ഭയം ഇല്ലാന്ന് പറയുന്നുണ്ടെങ്കിലും ഉള്ളിലത് ശരിക്കും ഉണ്ട്. അതുകൊണ്ട് എങ്ങനെയൊക്കെ കാണുന്നത്? കൂട്ടത്തില് രോഹിണി വിവാഹം വിഷുവിട്ട് ജോസിനൊപ്പം നിൽക്കുന്നു. ഞാൻ തോറ്റിട്ടില്ലടാന്നൊരു പറച്ചിലും. ഞാനും ചോദിച്ചോട്ടെ, നീ അവളെ കിട്ടിയത് അവൾക്കൊപ്പം ജീവിക്കാനല്ല. അപ്പൊ പിന്നെ അവൾ ആർക്കൊപ്പം പോയാലും നിനക്കെന്താടാ? ഇവിടെ നീ പലപ്പോഴും രോഹിണിയുടെയും ജോസിന്റെയും കാര്യം പറഞ്ഞ് വികാരാതീതനാവുന്നുണ്ട്. എന്നെ തകർത്തിട്ട് അവര് കുടുംബമായിട്ട് കഴിയുന്നതിന്റെ കലി തന്നെയാണത്. ഏതാണ്ട് 99% അങ്ങനെ അവർ ജീവിക്കാനാ സാധ്യത. എന്റെ ഭാവി ഇരുട്ടിലാവുകയും അവൾക്കങ്ങനെ ഒരു കുടുംബജീവിതം കിട്ടുമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവളുടെ താര് ഞാൻ പൊട്ടിക്കോടാ. അവനെ അവളെ തീർക്കും. ഒന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത നീ ആരെ എന്ത് ചെയ്യാൻ? മനുഷ്യബോംബായി വന്ന സ്ത്രീകൾ വരെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്തിരിക്കുന്നു. മരിക്കാൻ തീരുമാനിച്ചവർക്ക് എന്തും ചെയ്യാടാ. എത്ര കരുത്തനായാലും അവർക്കവനെ ഭയന്നേ പറ്റൂ. നിനക്ക് ഗൾഫിലേക്ക് മുങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നീ ഇപ്പൊ പോലീസിന്റെ നോട്ടപ്പുള്ളിയാ സ്ഥിതിക്കും. അങ്ങ് പഞ്ചാബില് ഒരു പെങ്കൊച്ചുമായിട്ട് എനിക്ക് നേരി ഒരു ബന്ധമുണ്ടായിരുന്നു. അത് വിവാഹം വരെ എത്തിയിട്ടില്ല. അവിടേക്ക് മുങ്ങിയ സ്കോപ്പുണ്ട്. ഗ്രാമമാണ്, പെട്ടെന്നാരും തിരിച്ചറിയാത്ത സ്ഥലം. പിന്നെ സ്നേഹിക്കുന്ന പെണ്ണായതുകൊണ്ട് ജീവൻ കളയും സംരക്ഷിക്കാൻ. അതുപോലെ സിക്കുകാരന്റെ തൊപ്പിയും നല്ലൊരു താടിയും വെച്ചാ ആളെയും തിരിച്ചറിയത്തില്ല. ആളിയ പോകുമ്പോ എന്നെയും കൂടെ കൂട്ടണേ.
ഞാനിപ്പോലീസ് നോട്ടപ്പള്ളിയാ. ഇത്രയും ദിവസം ജോലി ചെയ്യാതെ കൂലി വാങ്ങിക്കല്ലായിരുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മേലനങ്ങി ഇട്ട് പൈസ വാങ്ങിക്കേ. കൂടുതൽ കലി എടുക്കാതെ മര്യാദയ്ക്ക് ജോലിയെടാ. നീ മെയ് ഇറങ്ങാതെ ഇത്രയും ദിവസം പൈസ മേടിച്ചല്ലേ, അത് മുതലാക്കിയിട്ട് നിന്നെ ഞാൻ വിടും. ചെയ്യടാ. അവർ തമ്മിൽ പലതും സംസാരിക്കും, അതിലോട്ട് നീ കാതു കൊടുക്കണ്ട. ഞാൻ മൂത്തതാടാ മൂത്തത്. എങ്കിലും സ്വഭാവം കൊണ്ട് ഒരുപാട് ഇളയതാ. അങ്ങോട്ട് ജോലി. അറിഞ്ഞു എല്ലാ അവനെയായിരുന്നു. നന്നായി, അതുകൊണ്ട് പല തിരിച്ചറിവും ഉണ്ടായല്ലോ. എല്ലാം ഒരു ഭീകര സ്വപ്നം പോലെ തോന്നുക. അമ്മ സംശയിച്ചതാ അവൻ വീട് വിട്ടു പോകാൻ കാരണം. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുമായിരുന്നു. എന്നാലും അവന്റെ ആഗ്രഹം നടന്നില്ലോ. എന്താ അവൻ ഇത്രയൊക്കെ ചെയ്തത്? എന്തിനാ? പണത്തിനും സ്വത്തിനും വേണ്ടിയല്ലേ? എന്തിന്റെ ബന്ധായി? എങ്കിലും അവൻ എന്റെ കുടുംബത്തോട് ചെയ്തതൊക്കെ മറക്കാൻ പറ്റുമെന്നരാ. നിങ്ങൾ തമ്മിൽ നല്ല കൂട്ടുകാരായിരുന്നല്ലോ. ആ സമയത്ത് അവൻ പോയിട്ടുള്ള സ്ഥലങ്ങളുടെ ഒരു ലിസ്റ്റ് തരണം. അവൻ ഒളിവിൽ താമസിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം. എല്ലാടെ ഒന്ന് തപ്പണം. ദഹനയുടെ ഉമ്മയെ കണ്ടപ്പോഴും അവന് ജീവനോടെ വേണമെന്ന് പറഞ്ഞിരുന്നു. അവർക്കൊക്കെ അവന് ചതച്ചു കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ഇടയ്ക്ക് എന്റെ അവനിലേക്കുള്ള ശ്രദ്ധ ഒന്ന് പാളി. അതിന് കാരണം മോചിതയാ. എന്നോട് രോഹിണി ചേച്ചി എല്ലാം പറഞ്ഞിരുന്നു. എന്താന്നര പ്രശ്നം? എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ. അങ്ങനെ തെറ്റിദ്ധാരണയുടെ പുറത്ത് പിണങ്ങുന്ന പെണ്ണല്ല മോചിത. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മാത്രം നന്ദം വിശ്വസിക്കേ. എനിക്കത്രേ പറയാനുള്ളൂ. നാരന്റെ സംസാരം കേട്ടപ്പോൾ വിഷമം തോന്നി. എല്ലാരും റിക്വസ്റ്റ് ചെയ്തല്ലേ മോചിതയോട്, വാശിയൊക്കെ കളഞ്ഞിട്ട് നരന്റെ സ്നേഹം മനസ്സിലാക്കണമെന്ന്. എന്നിട്ട് മോചിതയ്ക്ക് മാറ്റമില്ലാത്ത എന്താ? എനിക്കല്ല മാറ്റമില്ലാത്തത്, അയാൾക്കാ. ഗുണ്ടായുസൊക്കെ അവസാനിപ്പിച്ചെങ്കിലും അയാൾ ഇന്നും ഒരു പെണ്ണുപിടിയന. എന്നെ കൂടാതെ അയാൾക്ക് മറ്റു പല ബന്ധങ്ങളും ഉണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാളെ ഞാൻ എന്തിന് എന്റെ ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റണം? ആരുമായിട്ടാ നരന് ബന്ധമുള്ളത്? ചോദിക്കായിരുന്നില്ലേ അയാളോട്? അയാൾ പറയട്ടെ. പറയില്ല. നന്ദേട്ടനറിയാലോ, അയാളുടെ അച്ഛന്റെ വേദന കണ്ടിട്ടാ ഇഷ്ടമല്ലെങ്കിൽ കൂടി ജീവൻ ദാനം കൊടുക്കാൻ തീരുമാനിച്ചത്. അതിനുശേഷം അയാൾ മാറി. അത് നല്ല മാറ്റമാണെന്ന് തോന്നിയപ്പോഴാ കഴുത്തിൽ താലി കെട്ടിയവൻ തന്നെ ഇനി ഭർത്താവായിക്കോട്ടെ എന്ന് കരുതിയത്. എന്നാൽ എനിക്ക് തെറ്റുപറ്റി, പിഴച്ചു. ഇനി മറിച്ച് ചിന്തിക്കുന്ന പ്രശ്നമില്ല. അയാൾക്ക് അയാളുടെ വഴി, എനിക്ക് എന്റെയും. ഈ കാണിക്കുന്ന സെന്റിമെന്റ്സ് ഒക്കെ നാട്യമാണ് നന്ദേട്ടാ. നിങ്ങൾ എന്നോട് സഹതപിക്കെ. എനിക്ക് ആരും ഇല്ലാത്ത, അയാൾക്ക് എല്ലാവരും ഉണ്ട്. പിന്നെന്തിന് അയാളുടെ കഥന കഥകൾ കേൾക്കണം? രണ്ടാളും ഇങ്ങനെ മുന്നോട്ട് പോയാ രണ്ടായി തന്നെ നിൽക്കും. തൽക്കാലം അങ്ങനെ പോകുന്നത് തന്നെയാ നല്ലത്. ഇവിടിപ്പ പ്രശ്നം ഞങ്ങളുടെ കൂടിച്ചേരലല്ല, മറിച്ച് ശരത്തിനെ കണ്ടെത്തി സ്വത്ത് തിരികെ എഴുതി വാങ്ങണം. അവൻ എവിടെയോ മറിഞ്ഞിരിക്കുക. എല്ലാവരും പല വഴിക്ക് തിരയുന്നുണ്ട്. എസ് ഐ ബലരാമന് നന്ദേട്ടൻ അയാളെ കണ്ടെത്തി കൊല്ലണം എന്നുണ്ട്. നിയമത്തിന്റെ പിടിയിൽ ശരത്താകപ്പെട്ടാൽ അയാളും കുടുങ്ങുമെന്ന് അയാൾക്കറിയാം.
അതുകൊണ്ട് ശരത് മരിക്കണമെന്നേ അയാൾ ചിന്തിക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനെ ജീവനോടെ പിടിക്കണമെന്ന്. അവന് കൊടുത്ത സാവകാശം വലിയ മണ്ടത്തരമായിപ്പോയി. പരിക്കിൽ നിന്നും ഞാൻ മുക്തനാവുന്നതുവരെ അഭിനയം നല്ലതായിരുന്നു. എന്നാൽ അതിനുശേഷം എനിക്ക് അവനെ എന്തും ചെയ്യാമായിരുന്നു. ഇനിയും അവനെ കയ്യിൽ കിട്ടുന്നതേട്ടാ, എല്ലാവരും പല വഴിക്ക് പോവല്ലേ, അതുകൊണ്ട് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാ. ആ പിന്നെ ജോസാറിന്റെ കാര്യം എന്തായി? അമ്മ വക്കീലിനെ കണ്ടു. അമ്മയും അച്ഛനെയൊക്കെ ബഹുമാനിക്കുന്ന കൂട്ടത്തിൽ അഡ്വക്കേറ്റ് ലളിത വർമ്മ. എങ്കിലും അവര് പരിസരം മറന്ന് ചൂടായെന്ന അമ്മ പറഞ്ഞത്. അവര് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. അറിയാലോ, ഞങ്ങളുടെ വീട്ടില് ഞങ്ങള് മക്കളെ നോക്കിയ ഒരു പാളിച്ചയില്ലാത്ത സ്വഭാവമായിരുന്നു രോഹിണി ചേച്ചിയുടേത്. എന്നിട്ട് ചേച്ചി പറയുന്ന ഒന്നും പലപ്പോഴും ഞങ്ങൾ ചെവിക്കൊണ്ടില്ല. അതെന്നെ ഇവിടെ സംഭവിച്ചത്. പിന്നെ വക്കീല് ദേഷ്യപ്പെട്ടതില് കുറ്റം എന്തെങ്കിലും ഉണ്ടോ? എന്തായാലും അവര് കേസ് റീഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ജോസ് സാറിനെ രക്ഷിച്ചല്ലേ പറ്റൂ. ജോസ് സാറ് രക്ഷപ്പെടണം. രോഹിണി ചേച്ചിയുമായി ഒന്നിച്ച് ശരീരം അസകലം തളർച്ച ബാധിച്ച് കിടക്കുന്ന ശരത്തിന്റെ അരികിലേക്ക് ചെല്ലണം. ഈ കളിയുടെ അവസാനത്തെ കാഴ്ച അതായിരിക്കും നന്ദേട്ട. എവിടെയോ പതുങ്ങിയിരിക്കുക ആ റാസ്കൽ. അവന്റെ ഒരു കൂട്ടുകാരനുണ്ട് പ്രകാശൻ, അവനെ കിട്ടിയാലും മതി അവന്റെ ഒളിത്താവളം കണ്ടെത്താൻ. അധികം കാത്തിരിക്കേണ്ടി വരില്ല, അവൻ കയ്യിൽ വന്ന് പെടും മോചിതയെ. നരൻ മോചിതയോട് നന്ദികേട് കാട്ടിയെന്ന് മോചിത പറഞ്ഞാലും അയാളും അലയുന്നുണ്ട് അവനു വേണ്ടി. ബാപ്പയൊക്കെ ഇതുപോലെ തളർന്നു വീഴുന്നു കരുതിയിട്ടാ ഓളൊന്നും പറയാതിരുന്നേ. ഞാനും ഈ സാഹചര്യം കടന്നുപോയതാ, പിന്നെ പിടിച്ചു നിന്നു. ഓൾ ഇഷ്ടപ്പെട്ട് കിട്ടിയതാ ഇതുപോലൊരു ദുഷ്ടനെ, എന്നിട്ട് പോയില്ല. ഇപ്പോ അതിലവരെ ഒറ്റപ്പെടുത്തിയിട്ടോ വേദനിപ്പിച്ചിട്ടോ കാര്യമില്ല ഉമ്മ. ചതിക്കാനായി വരുന്നവന് ഒന്നും നോക്കേണ്ട കാര്യമില്ല. അവൻ മാന്യത നടിച്ച് കുടുംബത്തിൽ കയറും, ഉള്ളതെല്ലാം സ്വന്തമാക്കിയിട്ട് അവിടുന്ന് മറിയുകയും ചെയ്യും, അത്രയേ ഉള്ളൂ എന്ന് കരുതി. എനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റൂല ടീച്ചറെ. ഇത്രയും നാളും സ്നേഹം വാരിക്കോരി കൊടുത്തു, ഇനി അതുണ്ടാവില്ല. തീർന്നു എല്ലാം. ഇനി ഒരാളൂടി അറിയാനുണ്ട് ബാപ്പ, അതിനി എന്തായി തീരുമോ എന്തോ. അവൻ അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ അവളെ വീട്ടിൽ നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മക്കളായാലും തന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്ത് വീട്ടുകാരെ വിഷമിപ്പിച്ച തള്ളിക്കളയണം. പോട്ടെ, അവളുടെ വഴി നോക്കി പോട്ടെ. പോട്ടെ, അവളുടെ വഴി നോക്കി പോട്ടെ. എന്റെ മോക്കും ഇത് സംഭവിച്ചില്ലേ ഉമ്മ? അത് നിങ്ങളെല്ലാരൂടെ ആലോചിച്ച കല്യാണ. അല്ലാതെ രോഹിണി മോള് പ്രേമിച്ച് അവനെ കെട്ടിയതായിരുന്നില്ല. എന്നാ ഇത് അവനുമായി അടുത്ത ശേഷം അവന് തന്നെ മതിയെന്നും പറഞ്ഞ പെണ്ണ് ഒറ്റ നിപ്പ് നിന്നു. പിന്നെ അറിയാലോ, കുഞ്ഞുന്നാള് മുതലേ നിർബന്ധം പിടിച്ചു കഴിഞ്ഞ എന്ത് സാധിച്ചു കൊടുക്കുമായിരുന്നു ഞങ്ങള്. അതുകൊണ്ട് നിക്കാഹ് പോലൊരു ചടങ്ങിന് പെണ്ണ് വാശി പിടിച്ചപ്പോ അതിനൊപ്പം നിന്നു. അവിടെയാ പേശത്. ഉമ്മ ഇതൊക്കെ പറയുന്നു, സത്യങ്ങൾ അറിയാതെ ഞാൻ ഏതെല്ലാം രീതിയിലാണ് എന്റെ മോളെ ദ്രോഹിച്ചത് അറിയാലോ? എല്ലാം അറിയാം. ടീച്ചർ വളർത്തിയ മക്കള് വൈ വയ്ക്കില്ല. കേറി വന്നവരാ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ എടുത്തത്. എന്റെ ചൂണ്ടുവരലും മതിയായിരുന്നു അവനെ തളത്തി കിടത്താൻ. എന്നാ അവിടെയും ഭാഗ്യം അവനെ തുണച്ചു. വീടില്ല, കൊത്തിയെറിയും ഞങ്ങൾ അവനെ, കൊന്നു തന്നെ പകരം വീട്ടും. ഇനി എന്ത് ചെയ്താലും
നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം പോയല്ലോ. എപ്പോഴായാലും അറിയേണ്ടതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഞാൻ പറഞ്ഞില്ല ചേച്ചി, നടന്നതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ സംഭവിക്കുമെന്ന്. ഇനി ബാപ്പയോടനെ അറിയും. എല്ലാം കേട്ട് ബാപ്പയുടെ നെഞ്ചു നിന്ന് പോവുമെന്ന് പറയാൻ പറ്റില്ല. ഇതിങ്ങനൊരു വിങ്ങലായിട്ട് കൊണ്ട് നടന്നതല്ലേ, അത് അവസാനിച്ചു എന്ന് കരുതിയാ മതി. എനിക്ക് എന്തുണ്ടായാലും എന്റെ ബാപ്പയ്ക്കും ഉമ്മമ്മയ്ക്കും ഒന്നും സംഭവിക്കരുതെന്നായിരുന്നു പ്രാർത്ഥന. ഇനിയിപ്പോ ആരൊക്കെ എത്ര നാള് കൂടെ കാണുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായി. ഓരോന്ന് ചിന്തിച്ചു കൂട്ടിയിട്ട് രഹന ഇനി സാഹസമൊന്നും കാണിക്കരുത്. എന്നും പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു സത്യം അറിയേണ്ടവരൊക്കെ അറിയുന്നു. അതിനപ്പുറം ഒന്നുമില്ല. നാളെ ഒരു ചതിയന്റെ മരണമോ ജയിൽവാസമോ ഉണ്ടാവും. അന്ന് ഇതിലും മോശമായിരിക്കും കാര്യങ്ങളൊക്കെ. അതിനു മുൻപ് അവനോട് ദേഷ്യവും വാശിയും വൈരാഗ്യമൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അവന് നേരെ ഉമ്മ വിരല് ചൂണ്ടിയതാ. മർമ്മത്ത് കൊണ്ടെങ്കിൽ അവിടെ അവൻ ശരീരം തളർന്ന് വീണേനെ. എന്നാ വീണത് എന്റെ ഉമ്മയായിപ്പോയി. അതുകൊണ്ട് തന്നെയാ ഞാനെല്ലാം മനസ്സ് വെച്ചുകൊണ്ട് നടന്നത്. ചേച്ചിയുടെ അച്ഛനും ഇതൊന്നും അറിയണ്ട. അവർക്കും ഇതൊന്നും താങ്ങാൻ പറ്റത്തില്ല. നമ്മുടെ നല്ല ഭാവിയും ജീവിതവും ഒക്കെ സ്വപ്നം കണ്ട് നടക്കുന്നവര് അവരുടെ ജീവൻ എടുക്കാൻ നമ്മൾ തന്നെ നിമിത്തമാവണോ? ഉമ്മമ്മ വീണപ്പോ ഞാൻ നവാസിക്കൊക്കെ ഒന്ന് ഭയന്നു പോയി. അത്രയും സമയം മതിയായിരുന്നു അവനെ രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ നവാസിക്ക അവനെ തല്ലിക്കൊന്നേനെ. അപ്പോൾ നീ പറഞ്ഞ എസ് ഐ ബൽറാമനാണ് അവന്റെ അടുത്ത സുഹൃത്ത്. ആ ഒരു പോലീസുകാരന്റെ വീട്ടിൽ കള്ളൻ ഒളിച്ചാൽ അത്ര പെട്ടെന്ന് പിടിക്കപ്പെടില്ല. അതുകൊണ്ട് എല്ലാ പേരും എത്ര ശ്രമിച്ചിട്ടും അവനെ കണ്ടെത്താൻ പറ്റാത്തത്. അങ്ങനെയെങ്കിൽ അവന്റെ വീട്ടിലൊന്ന് നോക്കുന്നത് നല്ലതല്ലേ? അത് വേണം. എസ് ഐ ബൽറാമനെ കുറിച്ച് ആരും നല്ലതൊന്നും പറഞ്ഞിട്ടില്ല. കൈക്കൂലിക്കാരനാ. അങ്ങനെ ഒരുത്തൻ ക്രിമിനലുകൾക്ക് തണലാവുമല്ലോ. ആരവനെ രക്ഷിക്കാൻ ശ്രമിച്ചാലും അവന്റെ വിധി തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ ആൾക്കാരും വന്നിട്ടുണ്ട്. അവന്മാർ എന്തിനും തയ്യാറാ. ഇവിടെ അവൻ ഏതൊക്കെ വീടുകളിൽ ബന്ധമുണ്ടെന്ന് തിരക്കണം. ശരിയാ. അത് ഈ എസ് ഐ ബൽറാമൻ വിചാരിച്ചാൽ പറഞ്ഞു തരാൻ സാധിക്കും. പണമാണ് അയാളുടെ വീക്ക്നെസ് എങ്കിൽ അവൻ കൊടുക്കുന്നതിന്റെ നൂറിരട്ടി ഞാൻ കൊടുക്കും. ജീവനോടെ എനക്കവനെ കിട്ടണം, അത്രയേ ഉള്ളൂ. മൂകാംബിക അമ്മയുടെ മുമ്പിൽ വെച്ച് കൊടും വഞ്ചന കാണിച്ചവനാ. അതിനുള്ള പാരിതോഷികം അവന് കിട്ടണം. പറഞ്ഞുകൊണ്ട് പലതും ചെയ്യണം. എന്ത് ചെയ്താലും നഷ്ടപ്പെട്ട മോളെ എനിക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. എന്നാലും വേദനയോടെ അവൻ കൺമുമ്പിൽ കിടന്ന് പിടഞ്ഞു തീരുന്നത് കാണുന്നത് ഇത്തിരി ആശ്വാസ. നീലേശ്വരത്തിട്ട് അവനെ പൊടിച്ചപ്പോ അവൻ മുങ്ങിയത് ഓർമ്മയുണ്ടല്ലോ അയ്യ. അതെ, അതുകൊണ്ട് കൊടുക്കാൻ പ്രയാസമാണെന്നറിയാം. അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ അശ്വമേധ യാഗം നടത്തും അവൻ. എന്തായാലും എവിടെയെങ്കിലും വെച്ച് ആ ആകാശത്തെ പിടിച്ചു കെട്ടണം. ഇന്ന് രാത്രി ഒരു 10-11 മണിയാവുമ്പോ എസ് ഐ ബൽറാമന്റെ വീട്ടിലെത്തണം.
പോലീസുകാരനാണെന്ന് നോക്കണ്ട. അവൻ അകത്തുണ്ടെങ്കിൽ ഇന്നത്തോടെ അവനെ പൊക്കണം. ഗേറ്റ് ഓപ്പൺ പണ്ട. നിങ്ങൾ ഇവിടെ നിന്നാ മതി. അവൻ പുറത്തേക്ക് വരുകയാണെങ്കിൽ പിടിച്ചു കെട്ടണം അവനെ. ശരിയാ. ആരൊക്കെയാണോ എന്തോ ദൈവമേത്, ചേട്ടനും ഇല്ല. ഒരു ശത്രു കൂടി അവതരിച്ചു. അയാൾ ഇതുവരെ കണ്ടവരെ പോലെയല്ല, കരുത്തനാണ്. അവന്റെ മരണം ഉറപ്പിച്ചിട്ടാണ് നാം നടക്കുന്നത്. ആൾക്കാരെ തിരിച്ചറിയാനായിട്ട് അന്ധനായിട്ട് അഭിനയിച്ച ആൾക്കാരുടെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാനും ഒന്ന് ആക്ട് ചെയ്ത് നോക്കി.